Hi friends, Sandram Login Day, Pudiri Vidilaki Sagadam Yandimia Sandeep. Not the number of Vishan or another, any pachaka season Todangiana, Padara and Chaka and Chaka Kuruka Namkito. And another Renda Mona Masa Matra Namkita Tolu, the Korean Alateka, either moon version the Tanju version vere, Namka Chaka Kuru, Sushi Chuka and Vendit or a tipan in the Parainata. Ipa Portaka Kurtuan and Gilfilakola Kurtuan and Kiana Nantangilum, Namka Korean Alateka Sushi Chuka and Angilamakanamaka, E. Video Ninkatirch. To Bagara Pedonagari and Sam Shemilla, Ingen Cheyana non Tangilum, Adola than I know to Korchikaring as Radikiana non Tangilum, Namketra Colla, Menamangilum, within a Sushiwa canitis Adiku. Upon a video to Pona in Mumba, Namada YouTube channel, either a subscribe chay the Tilata Surtical, Deva in a subscribe chay the Dinam Totter, the Labellac and enable chay the Dinamarker there, Adola Facebook and Anamata videos, a the angle page, like and share and a marker. Upon either Gando. ഈ ചക്കക്കുരു ഏകദേശം ഒരു 2.5 കൊല്ലത്തോളം ആയിട്ടുള്ള ചക്കക്കുരുവാണ് കണ്ടാ തന്നെ അറിയാം ഇതിന്റെ ഒരു പഴക്കം അറിയാം എന്നാൽ ഇത് നല്ല ഫ്രഷുമാണ് നമ്മൾ സാധാരണ ചക്കക്കുരു സൂക്ഷിച്ചു വെക്കുമ്പോൾ അത് ചുളുങ്ങാറുണ്ട് എന്നാൽ ഇത് സൂക്ഷിച്ച് ഇത് ഇത്ര നാളായിട്ട് ചുളുങ്ങുന്നില്ല അതുപോലെ തന്നെ കണ്ടോ ഇത് ആ പച്ചപ്പ് ഇപ്പോഴും നിപ്പുണ്ട് കണ്ടോ നല്ല രീതിയിൽ ആ ഫ്രഷ് ആയിട്ട് തന്നെ നമുക്ക് ഇതിനെ സൂക്ഷിച്ചു വെക്കുന്ന രീതിയാണ് പറയുന്നത് ഇത് കണ്ടോ കുറച്ച് വേരുകളും ഒക്കെ ഇടയ്ക്ക് വന്നിട്ടുണ്ട് അപ്പോൾ അത് ഇടയ്ക്ക് വേരുകളൊക്കെ വരും അതിനെ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് ഒക്കെ പറയുന്നുണ്ട് അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടാൽ മാത്രമേ നിങ്ങൾക്ക് ഇതിന്റെ പ്രയോജനം ലഭിക്കുകയുള്ളൂ പച്ച ചക്കയുടെയും പഴുത്ത ചക്കയുടെയും അതുപോലെ കൂഴ ചക്കയുടെയും വരിക്ക ചക്കയുടെയും കുരു നമുക്ക് സൂക്ഷിച്ചു വെക്കാനായിട്ട് ഉപയോഗിക്കാവുന്നതാണ് അപ്പോൾ പച്ച ചക്കയുടെ കുരുവാണ് നമ്മൾ എടുക്കുന്നതെന്നുണ്ടെങ്കിൽ അത് നമ്മൾ അടത്തി ചക്കയിൽ നിന്ന് കുരു അടത്തി മാറ്റിയതിന് ശേഷം ഒന്ന് വെള്ളം ഒന്ന് വാലാനായിട്ട് അതൊന്ന് വെള്ളം വറ്റാൻ വേണ്ടിയിട്ട് നമ്മളൊന്ന് മാറ്റി വെക്കണം എന്നാൽ ഉണങ്ങരുത് ഉണങ്ങി പോവുകയാണെന്നുണ്ടെങ്കിൽ ചക്കക്കുരു ഇതിൻ്റെ ഡ്രൈ ആയിട്ട് ഇങ്ങനെ ഒട്ടി ഒട്ടി പിടിച്ചിരുന്നിട്ട് ഭയങ്കര ഡ്രൈ ആയിരിക്കുന്ന ഒരു അവസ്ഥയുണ്ടല്ലോ ആ അവസ്ഥയിലായിപ്പോൾ ചുളുങ്ങിപ്പോകും അതുപോലെ തന്നെ നമ്മൾ പഴുത്ത കൂടച്ചക്കയുടെയാണ് എടുക്കുന്നതെങ്കിൽ ചക്കയുടെ കുരു കഴുകിയതിന് ശേഷം മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ അത് നമ്മൾ വെള്ളം വരിഞ്ഞതിന് ശേഷമാണ് ഉപയോഗിക്കേണ്ടത് അത് ഉണങ്ങാൻ പാടില്ല വരിക്ക ചക്കയുടെ പഴുത്തതിൻ്റെ കുരുവാണ് എടുക്കുന്നതെങ്കിൽ കഴുകേണ്ട കാര്യമില്ല വെള്ളമൊന്ന് വലിഞ്ഞതിന് ശേഷം നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും അപ്പോൾ നമ്മളിത് സൂക്ഷിച്ചു വെക്കാനായിട്ട് പ്ലാസ്റ്റിക് കവറാണ് എടുക്കുന്നത് ഇപ്പോൾ പ്ലാസ്റ്റിക് നിരോധിച്ചിട്ടുണ്ടല്ലോ ഇപ്പോൾ നമുക്കതിന് പകരം കടയിൽ നിന്ന് കിട്ടുന്ന ഇത്തരം കവറുകൾ മതി ഇത് ഒരെണ്ണം പോരാ രണ്ടെണ്ണം വേണം നമ്മൾ പറയുന്ന രീതിയിൽ തന്നെ വെച്ചില്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് അങ്ങനെ ഇരിക്കുകയല്ല അത് പൊടിഞ്ഞും പോകും അത് ചുളുങ്ങിയും പോകും അപ്പം ഇത് നമ്മൾ പറഞ്ഞല്ലോ 2.5 കൊല്ലമായിട്ടുള്ള ചക്കക്കുരുവാണെന്ന് പറഞ്ഞല്ലോ അപ്പം ഇത് നമ്മൾ ഇടയ്ക്ക് കണ്ടോ ഇതിലൊക്കെ കുറച്ച് വേരുകളൊക്കെ വന്നിട്ടുണ്ട് ഇതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പം ചക്കക്കുരു എടുത്ത് സൂക്ഷിച്ച് വെച്ച് അങ്ങനെ തന്നെ അങ്ങ് വെക്കാൻ വേണ്ടിയിട്ടല്ലല്ലോ ഇടയ്ക്കെടുത്ത് ഉപയോഗിക്കും ഉപയോഗിക്കുന്ന സമയത്ത് ഇതുപോലെ കിളിപ്പുകളൊക്കെ മറ്റേതിൽ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് അന്നേരം ഒടിച്ച് കളയുക ആ ഒടിച്ച് കളഞ്ഞില്ലെങ്കിലാണ് ഇതുപോലെ വേരുകളൊക്കെ വരുന്നത് അപ്പം അത് ഒടിച്ച് കളഞ്ഞാലും ചക്കക്കുരു ഫ്രഷായിട്ട് തന്നെ കണ്ടോ ഇപ്പോഴും അതിൻ്റെ കറ കണ്ടോ നിലനിൽക്കുന്നത് കണ്ടോ അപ്പം അത് ഫ്രഷായിട്ട് തന്നെ നിന്നോളും ഇപ്പോഴും അതിൻ്റെ കറ നിപ്പുണ്ട് കണ്ടോ അപ്പം അത് ഇടയ്ക്കിടയ്ക്ക് അങ്ങ് ഒടിച്ച് കളഞ്ഞിട്ട് പിന്നെ അതുപോലെ തന്നെ വെച്ചാൽ മതി അത് യാതൊരു പ്രശ്നവും വരത്തില്ല നമുക്ക് എത്ര കൊല്ലം വേണേലും വെക്കാം ഇത് നമുക്ക് ഫ്രഷായിട്ടുള്ള ചക്കക്കുരു നമ്മൾ ആദ്യമേ തന്നെ കവറിലങ്ങ് ഇട്ട് വെക്കുന്നു ഇപ്പോൾ ചക്കക്കുരു എല്ലാം നമ്മളൊരു കവറിലാക്കിയിട്ടുണ്ട് കവറിലാക്കിയതിന് ശേഷം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഒരു ഹോളൊന്നും ഉണ്ടായിരിക്കരുത് കവറിൽ എയർ സർക്കുലേഷൻ ഒട്ടും തന്നെ കയറുന്ന കവറായിരിക്കാൻ പാടില്ല അതിനുശേഷം നമ്മളിതിനെ നന്നായിട്ട് അങ്ങ് ചുരുട്ടണം ചുരുട്ടി കഴിഞ്ഞിട്ട് നമ്മൾ കെട്ടിടുവാണേലും നമുക്ക് കുറച്ച് ഇതിൽ എയർ സർക്കുലേഷൻ വരും അതിനുശേഷം ഇതിനെ അങ്ങ് കെട്ടണം എന്നിട്ട് ഇതിനെ നമ്മൾ മറ്റൊരു കവറിലോട്ട് തിരിച്ചങ്ങ് വെക്കണം അതിനുശേഷം ഇതും നല്ല രീതിയിൽ തന്നെ ടൈറ്റായിട്ട് കെട്ടി അങ്ങ് വെക്കണം എന്നിട്ട് നമ്മളിത് സൂക്ഷിക്കേണ്ടത് അല്പം പോലും ചൂട് തട്ടാത്ത സ്ഥലത്ത് അതായത് പാതകത്തിലോ പാതകത്തിൻ്റെ ചുവട്ടിലോ നമ്മളിതിനെ വെക്കരുത് അവിടെ കുറച്ച് ചൂടുണ്ടായിരിക്കും അപ്പോൾ ഇരുന്ന് കിളുക്കുന്നതിനുള്ള സാധ്യത വളരെ കൂടും അപ്പം നമ്മളെ സ്റ്റോർ റൂമിലോ കുറച്ച് കൂളായിട്ടുള്ള പ്രദേശങ്ങളിലോ ഒക്കെ നമുക്കിതിനെ എടുത്തു വെക്കാം ഫ്രിഡ്ജിൽ വെക്കേണ്ട കാര്യമില്ല കൂളായിട്ട് നമുക്ക് തോന്നുന്നു നമ്മുടെ സ്റ്റോർ റൂമിലാണെങ്കിൽ അധികം വെളിച്ചം കിട്ടാത്ത കൂളാകുന്ന പ്രദേശങ്ങളിൽ നമ്മളിതിനെ വെക്കുകയാണെങ്കിൽ നമുക്ക് 3 to 5 കൊല്ലം വരെ ഉറപ്പായിട്ട് നമുക്കിതിനെ സൂക്ഷിച്ച് വെക്കാനായിട്ട് പറ്റും അപ്പോൾ ഇടയ്ക്ക് കിളിപ്പ് വരും ആ വരുമ്പോൾ നമ്മൾ ഉപയോഗിക്കാൻ എടുക്കുന്ന സമയത്ത് അത് എടുത്ത് അടുത്ത് കിളുക ഉപയോഗിക്കാൻ എടുത്തില്ലെങ്കിൽ 6 മാസം കുറഞ്ഞ ഒരു 6 മാസം കൂടുമ്പോഴെങ്കിലും നമ്മളെടുത്ത് അതിനെ ഒന്ന് ഫ്രഷ് ആക്കി
ഒന്ന് അടച്ച് അതിൻ്റെ കിളപ്പൊക്കെ ഒന്ന് ഒടിച്ചു കളഞ്ഞതിന് ശേഷം പിന്നെയും അതേപോലെ തന്നെ വെച്ചാൽ മതി. അപ്പോൾ ഇത് ഉപകാരപ്രദമായെന്ന് തോന്നുന്നുണ്ടെങ്കിൽ മറ്റുള്ള സുഹൃത്തുക്കൾക്കും കൂടി ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.